മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നല്ല സ്വഭാവത്തിന് സൗന്ദര്യത്തിൻ്റെ അഭാവം നികത്താൻ കഴിയും. എന്നാൽ സൗന്ദര്യത്തിന് ഒരിക്കലും നല്ല സ്വഭാവത്തിന് പകരം വയ്ക്കാൻ കഴിയില്ല. എത്ര ഉന്നത സ്ഥാനം ലഭിച്ചാലും എത്ര വലിയ ബിരുദങ്ങൾ നേടിയാലും സംസാര മര്യാദയും മനുഷ്യത്വവും പഠിച്ചില്ലെങ്കിൽ ആ വ്യക്തി നിരക്ഷരന് തുല്യമാണ്. ഭക്തരെ, വളർത്തുഗുണവും വീട്ടിലെ സംസാരവും വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. പഠനം കൊണ്ട് മാത്രം ആരും നല്ല വ്യക്തിയാവില്ല. സംതൃപ്തി ദരിദ്രനെ ധനികനാക്കുന്നു. അസംതൃപ്തി ധനികനെ ദരിദ്രനാക്കുന്നു. കിട്ടുന്നതിൽ സംതൃപ്തി കണ്ടെത്തുന്നവർക്ക് ജീവിതത്തിൽ സമാധാനം ലഭിക്കുന്നു. ഭക്തരെ, ചിന്തകളും വെള്ളവും എപ്പോഴും ശുദ്ധമായിരിക്കണം. കാരണം മലിനമായ ജലം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. ജീവിതത്തിൽ നഷ്ടങ്ങളും കഷ്ടതകളുമുണ്ടാകാം. എന്നാൽ ഒന്നും അവസാനമല്ല. ഒരു തൂവൽ കൊഴിഞ്ഞുപോയി എന്നു കരുതി ഒരു പക്ഷിയും പറക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ വഴങ്ങാതിരിക്കുക. നിങ്ങളുടെ ശരികൾ തെളിയിക്കാൻ തീർച്ചയായും ജീവിതം ഒരവസരം തരും. ഭക്തരെ, ബന്ധങ്ങൾ എന്നും മുതൽക്കൂട്ടായി സൂക്ഷിക്കുക. അവ നഷ്ടമായാൽ ജീവിതത്തിൽ മടുപ്പ് തോന്നിത്തുടങ്ങും. മനുഷ്യരെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് തന്നെ ബന്ധങ്ങളാണ്. ഭക്തരെ, ചെയ്യുന്നതെല്ലാം നല്ല മനസ്സോടെ ചെയ്യുക. പകരം ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. ജീവിതത്തിൽ നിരാശരാകേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരം ഉയരാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഭൂരിഭാഗവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം ആഘോഷിക്കാം. പക്ഷേ പരാജയം പഠിപ്പിച്ച പാഠങ്ങൾ എന്നും മനസ്സിലുണ്ടാകണം. ഉള്ളിൽ മുഴുവൻ പൊട്ടിത്തകർന്ന് നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്ത് പുഞ്ചിരി വരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. സൗന്ദര്യമുള്ളവർ എപ്പോഴും നല്ലവരാകണമെന്നില്ല. എന്നാൽ നല്ലവർ എപ്പോഴും സൗന്ദര്യമുള്ളവരായിരിക്കും. ഇനി എന്ത് നടന്നാലും നിങ്ങളെ ബാധിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അത് തന്നെയാണ് നിങ്ങളുടെ വിജയം. ഭക്തരെ, ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടമായി എന്ന് തോന്നുമ്പോൾ ഒന്നോർക്കുക, നഷ്ടപ്പെട്ടവനെ നേടിയിട്ടുള്ളൂ എന്ന്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.